ഓക്കെ, അപ്പൊ ഇതുവരെ നമ്മൾ 100 വരെ നോക്കി. ഇനി നമുക്ക് 100 മുകളിലേക്ക് നോക്കാം. അപ്പൊ 100 നമ്മൾ ഉണ്ടഡ് എന്ന് പറയണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോ എന്നെ ഇത് കാണിക്കാം. 100 ഉണ്ടഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ 100 നമ്മൾ ഐൻ ഉണ്ടഡ് എന്നും പറയും. ഐൻ ഉണ്ടഡ് എന്നും പറയും. 100 നമ്മൾ ഉണ്ടഡ് എന്നും പറയും, ഐൻ ഉണ്ടഡ് എന്നും പറയും. ഇനി 101 101 എന്താ പറയുന്നതെന്ന് നോക്കാം. 101 നമ്മള് നിങ്ങൾ എന്റെ ഒപ്പം എഴുതിയെടുക്കണം കേട്ടോ. നോട്ട്സ് ഒരിക്കലും എഴുതിയെടുക്കാൻ മറക്കരുത്, കറക്റ്റ് ആയിട്ട് അത് എഴുതിയെടുക്കണം. 101 നമ്മള് ഐൻ ഉണ്ടഡ് ഐൻസ് എന്നാണ് പറയുന്നത്. ഐൻ ഉണ്ടഡ് ഐൻസ്, അതായത് ഇതുവരെ വന്ന പാറ്റേൺ അല്ല. ഇതുവരെ ഇപ്പോ 21 നമ്മൾ ഐനുണ്ട് സ്വാൻസിക് എന്ന് പറഞ്ഞത്, ആ 1 ആണ് ആദ്യം വന്നിരുന്നത്. പക്ഷെ ഇവിടെ 100 കഴിഞ്ഞിട്ടാണ് 1 വരുള്ളൂ. ഐൻ ഉണ്ടഡ് ഐൻസ്. ഇനി സെക്കൻഡ് 102, 102 ഐൻ ഉണ്ടഡ് സ്വൈ എന്ന് വരും. ഐൻ ഉണ്ടഡ് സ്വൈ എന്നാണ് 102 വരുന്നത്. ഇനി 103 ഐൻ ഉണ്ടഡ് ദ്രായ് എന്ന് വരും. ദ്രായ് എല്ലാം ഒന്നിച്ചെഴുതണം. ഐ ഉണ്ടഡ് ദ്രായ് 103. അപ്പൊ ഇത് ആ പാറ്റേണിൽ വരും. 104 ജസ്റ്റ് ഐ ഉണ്ടഡ് ഫിയോ എന്ന് വരും. ഐ ഉണ്ടഡ് ഫിയോ. ഇതിങ്ങനെ വന്ന് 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 110 വരുമ്പോ ഐ ഉണ്ടഡ് സെയിൻ എന്ന് വരും. ഐൻ ഉണ്ടഡ് സെയിൻ എന്ന് വരും 110 വരെ. പിന്നെ 111 വരുമ്പോ 111 വരുമ്പോ ഐൻ ഉണ്ടഡ് എൽഫ്. ഐൻ ഉണ്ടഡ് എൽഫ്. 112 വരുമ്പോ ഐൻ ഉണ്ടഡ് സോൾഫ്. അങ്ങനെ വന്ന് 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 ഐൻ ഇപ്പോ 120 ആണെങ്കില് ഐൻ ഉണ്ടഡ് സ്വാൻസിക്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് എന്താ ഐൻ ഉണ്ടിട്ട് കഴിഞ്ഞിട്ട് ബാക്കി 1 നിങ്ങൾ 99 വരെ എങ്ങനെയാണോ എഴുതിയത് അതുപോലെ തന്നെ ഐൻ ഉണ്ട് ഐൻ സ്വൈ ഡ്രൈ. അങ്ങനെ ആ കറക്റ്റ് പാറ്റേണിൽ അങ്ങനെ തന്നെ എഴുതിക്കൂടാ. 111 ഇപ്പൊ ഐൻ ഉണ്ടിട്ട് എൽഫ് എന്ന് എഴുതി. 112 വരുമ്പോ ഐൻ ഉണ്ടിട്ട് സോൾഫ് വരും. പിന്നെ 13 വരുമ്പോ അതും 113 വരെ കാണിക്കാം. 113 വരുമ്പോ ഐൻ 13 എന്താ പറയുന്നേ? ദ്രൈ സീൻ. അത് എഴുതാം അവിടെ, ദ്രൈ സീൻ. ജസ്റ്റ് അതായത് 113, 113 അതിലെ 100 500 എഴുതുക, ബാക്കി 13 നമ്മൾ പഠിച്ച സാധനം എഴുതാം. ഇപ്പൊ 14 ആണെങ്കിൽ നമ്മൾ പഠിച്ച എന്താ ഫിസീൻ, അതങ്ങനെ എഴുതാം. ഇപ്പൊ സ്വാൻസിക് എഴുതുമല്ലോ, 120 എഴുതുമ്പോ ഐ ഉണ്ട് സ്വാൻസിക്. ഇനി 121 100 നമ്മൾ ആയി ഉണ്ടെന്നാ പറയണേ. അപ്പൊ 21 എന്താ നമ്മൾ പറയുന്നേ? 21 ഐ ഡോണ്ട് സ്വാൻസിക് എന്നാ പറയണേ. അപ്പൊ ജസ്റ്റ് അത് തന്നെ എഴുതാ, ഐ ഉണ്ട്. 21 എന്താ പറയുന്നത്? അപ്പൊ ചിന്തിക്കാം, ഐ ഉണ്ട് സ്വാൻസിക്. സിമ്പിളാണിത്. നമ്മൾ ആ 100 വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നമുക്ക് എളുപ്പത്തിൽ എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇറ്റ്സ് കുറച്ച് ലെങ്തി ആണ്, പക്ഷെ നമുക്ക് ഓൾറെഡി അത് കമ്പ്യൂട്ടറൈസ് നമുക്ക് അറിയാം. നമ്മൾ ബൈഹാർഡ് പഠിച്ചിട്ടുണ്ട് എങ്കിൽ ഓക്കെയാണ്, നമുക്ക് വേഗം ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഐനുണ്ട് സ്വാൻസിങ്. 122 അപ്പോ ഐ ഉണ്ട്. 22 എന്താണ് പറയുന്നേ? സ്വൈ ഉണ്ട് സ്വാൻസിങ്. സ്വൈ ഉണ്ട് സ്വാൻസിക്. സ്വായുണ്ട് സ്വാൻസിക്. അപ്പൊ 23, 24, 25, 26 അതെല്ലാം നിങ്ങൾ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾ ഏറ്റവും വലിയ ഹോംവർക്ക് എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്. ഞാനിങ്ങനെ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, ഞാൻ ടൈമിൻ്റെ ഇതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പറയുന്നു. പക്ഷെ നിങ്ങൾ നോട്ടിൽ ഇത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് എഴുതണം. അത് നിങ്ങളുടെ ഏറ്റവും വലിയ ഹോംവർക്ക് ആണ്. അത് നോട്ടിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവണം. അങ്ങനെ എഴുതിയാലാണ് നിങ്ങൾക്ക് പിന്നീട് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവത്തുള്ളൂ, കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് പോവാം.
130നെ നമ്മൾ പറയുന്നതാണ് ഐൻ ഉൻഡ്രഡ്. എന്താണ് തേർട്ടീനെ പറയാ? ഡ്രൈസിക് എന്നാണ് തേർട്ടീനെ പറയാ. ഐൻ ഉൻഡ്രഡ് ഡ്രൈസിക്. പിന്നെ ഈ പാറ്റേൺ വീണ്ടും റിപ്പീറ്റ് ചെയ്തു വരും. 131നെ ഐൻ ഉൻഡ്രഡ്. 31നെ എന്താ പറയുന്നേ? ഐ ഉണ്ട് ഡ്രൈസിക്. സോറി, ഇവിടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഡി സെഡ് അല്ല വേണ്ടത്, എസ് സെറ്റാണ് വേണ്ടത്. ഓക്കെ, 31നെ ഐൻ ഉൻഡ്രഡ്. ഐൻ ഉണ്ട് ദ്രൈ സിക്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ പാടൊന്നുമില്ല. ജസ്റ്റ് ആ പാറ്റേൺ ജസ്റ്റ് ഫോളോ ചെയ്ത് പോയാൽ മതി. ഇതെങ്ങനെ ഇങ്ങനെ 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 എഴുതുക. 140നെ ഐൻ ഉൻഡ്രഡ്. 14 എന്താ പറയാ? ഫിയർ സിക് എന്നാണ് പറയാ. ഫിയർ സിക്. സോ ഐൻ ഉൻഡ്രഡ് ഫിയർ സിക്. ഐൻ ഉൻഡ്രഡ് ഫിയർ സിക്. അപ്പൊ നിങ്ങക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് 141ന് എന്താ പറയാ? ഐൻ ഉൻഡ്രഡ് ഐൻ ഉൺ ഫിയർ സിക്. ഐൻ ഉണ്ട് ഫിയർ സിക്. ഓക്കെ, ഇത് ആ പാറ്റേൺ അങ്ങനെ തന്നെ എഴുതി നിങ്ങൾ 150ലേക്ക് വരിക. ഈസിയാണ്. 150ന് എന്താ പറയുക? 15 എന്താ പറയുക? ഫിയർ സിക്, സോറി, ഫുൻ സിക് എന്നാണ് 15 പറയുക. അപ്പൊ ഐ ഉൻഡ്രഡ് ഫുൻ സിക്. പിന്നെ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുന്നു. റിപ്പീറ്റ് ചെയ്ത് എഴുതുക. അങ്ങനെ നിങ്ങൾ 119 വരെ എഴുതുന്നു. നിങ്ങളത് കറക്റ്റായിട്ട് ആ പാറ്റേൺ എഴുതി കറക്റ്റായിട്ട് എന്താണ് നോട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം പോകാനായിട്ട്. ഞാൻ ഇവിടെ എഴുതുന്നില്ല എങ്കിലും നിങ്ങളത് കറക്റ്റായിട്ട് നോട്ടിൽ എഴുതിയിരിക്കണം. ഇനി 119 എന്താ പറയുക? ഐൻ ഉൻഡ്രഡ് നോയിൻസിക്. അപ്പൊ ഇതൊക്കെ മിസ്റ്റേക്ക് ഒന്നും വരാതെ നിങ്ങൾക്ക് ഇത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ 1 മുതൽ 100 വരെ പഠിച്ചേക്കുന്നതാണ് എങ്കിൽ അത് അങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഐ ഉണ്ടെന്ന് മാത്രം അതിന് മുമ്പ് ചേർത്താൽ മതി. ബാക്കിയൊക്കെ എക്സാക്ട്ലി സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. കറക്റ്റായിട്ട് അവിടെ വരെ എഴുതുക. ഇങ്ങനെ എഴുതി 199. ഐ ഉൻഡ്രഡ് ഐ ഉണ്ട് നയൻ നയൻ സിക് വരെ എഴുതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ 200 ആയിരുന്നേ. 200, അവിടെ ഒരു വ്യത്യാസം. 200 ഇതുവരെ നമ്മൾ ഐ ഉണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കാരണം അത് 100 ആയിരുന്നു. 200 മീൻസ് വൈ ഉൻഡ്രഡ് എന്നാണ് പറയുന്നത്. 200 സ്വൈ ഉൻഡ്രഡ് എന്നാണ് പറയുന്നത്. 200 നമ്മൾ സ്വൈ ഉൻഡ്രഡ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് സ്വൈ ഉൻഡ്രഡ്.